ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സാറ്റ് സെൻഡേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ സെന്റർ മടത്തമ്പടി അൻപത്തും വെളിക്കര. പ്ലീസ് സബ്സ്ക്രൈബ് ടു അവർ യൂട്യൂബ് ചാനൽ ഫോർ ന്യൂ അപ്ഡേറ്റഡ് വീഡിയോസ് ആൻഡ് ആൾസോ വിസിറ്റ് സെൻഡേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡോട്ട് ബ്ലോഗ് സ്പോട്ട് ഡോട്ട് ഇൻ. അത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സ് ആണ്. ഫിസിക്സിലെ ചാപ്റ്റർ 3 ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുത കാന്തിക പ്രേരണം, പാർട്ട് 1 ഇൻട്രൊഡക്ഷൻ. ദ ടോപ്പിക് ടു ബി കവേർഡ് ഇൻ ദിസ് ലെസൺ ആർ പരീക്ഷണത്തിൻ്റെ സഹായത്തോടെ വൈദ്യുത കാന്തിക പ്രേരണം, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ വിശദീകരിക്കുവാനും പ്രേരിത EMF ഇൻഡ്യൂസ്ഡ് EMF വർദ്ധിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാനും കഴിയും. സെക്കൻഡ് ടോപ്പിക് ഫ്ലെമിങ്ങിൻ്റെ വലത് കൈ നിയമം. ഫ്ലെമിങ്ങിൻ്റെ റൈറ്റ് ഹാൻഡ് ലോ അനുസരിച്ച് ചാലകത്തിൽ പ്രേരിതമാവുന്ന വൈദ്യുതിയുടെ ദിശ, ഡയറക്ഷൻ ഓഫ് കറന്റ് കണ്ടെത്താനായിട്ട് കഴിയുന്നു. AC ജനറേറ്റർ വർക്കിംഗ്, പിന്നെ സിംഗിൾ ഫേസ് 3-phase ജനറേറ്ററുകൾ, അതിൻ്റെ പ്രവർത്തനം, പിന്നെ വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മൈക്രോഫോൺ, നമ്മുടെ മൈക്കില്ലേ, അതിൻ്റെ പ്രവർത്തനം, പിന്നെ ട്രാൻസ്ഫോമറിൻ്റെ ഘടന, അതിൻ്റെ പ്രവർത്തന തത്വം, പിന്നെ സെൽഫ് ഇൻഡക്ഷൻ, അത് പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ടോപ്പിക്കുകൾ. എന്തിനാണ് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പഠിക്കുന്നത്? മെനി ഓഫ് അവർ ഇലക്ട്രിക് ഹോം അപ്ലയൻസസ് യൂസ് ഇലക്ട്രോ മാഗ്നറ്റിസം ആസ് എ ബേസിക് പ്രിൻസിപ്പിൾ ഓഫ് വർക്കിംഗ്. ഫോർ എക്സാമ്പിൾ ഫാൻ എടുക്കാം. ഫാൻ എടുത്തു കഴിഞ്ഞാൽ ദ മോട്ടോർ വർക്ക്സ് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. അപ്പോൾ ഇതിനകത്ത് മോട്ടോർ ഉണ്ടോ? ഉണ്ടോ? ഈ ഭാഗം ഉണ്ട്, ഇതാണ് മോട്ടോർ. ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ മൂലമാണ്. സോ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, സാറേ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. ഓക്കെ, നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ നമ്മൾ പഠിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിനായി നമ്മൾ എന്തിനകത്ത് പഠിക്കുന്നതിൻ്റെ ആപ്ലിക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, സോ നമ്മുടെ വീട്ടിൽ കാണുന്ന ഈ ഫാനിനകത്തുള്ള ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നത് എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്, വൈദ്യുതി കാന്തിക പ്രേരണം. ഇലക്ട്രിക് ഡോർ ബെൽ വർക്ക്സ് ഓൺ ദിസ് പ്രിൻസിപ്പിൾ. ഇലക്ട്രിക് ഡോർ ബെല് ഉണ്ടോ? ഡോറിൻ്റെ ബെല്ല്, ഇലക്ട്രിക് ബെല്ലുണ്ട് നമ്മൾ, അല്ലേ, ട്രെയിൻ അടിക്കാറുണ്ട്. അത് അതിനകത്ത് നമ്മൾ നോക്കിയാൽ ഒരു മാഗ്നറ്റ് കാണാം, അത് വർക്ക് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സസ് ഉപയോഗിച്ചാണ്. ദെൻ ദ മോഡേൺ വേ ഓഫ് ലോക്കിംഗ് ദ ഡോർ, ഒരു ബാങ്ക് സേഫ് മാഗ്നറ്റിക് ലോക്കിംഗ് ഡിവൈസ്, ഐദർ ദേ മേ ഹാവ് എ നമ്പർ, സീക്രട്ട് കോഡ് ഓർ മാഗ്നറ്റിക് കാർഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ATM കാർഡ് പോലത്തെ ഒരു കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഡോറ് തുറക്കുന്നത്, അല്ലെങ്കിൽ നമ്പർ ഉണ്ടാവും, മനസ്സിലായോ? ഇതൊക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ വരുന്നത് ഡാറ്റാ സ്കാൻ വ്യൂസ്, നിങ്ങളുടെ വീട്ടിലുണ്ടാവും പെൻ ഡ്രൈവ്, അതുപോലെ തന്നെ എന്താണ് മെമ്മറി സ്റ്റിക്ക് എന്ന് പറയുന്നത് പെൻ ഡ്രൈവാണ്, മറ്റ് മെമ്മറി കാർഡുകൾ, അതൊക്കെ ഉപയോഗിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്തിൻ്റെ ഫോമിലാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഫോർമാറ്റിലാണ്. ദെൻ ലാപ്ടോപ്പ്, ലാപ്ടോപ്പിനകത്തുണ്ട് കമ്പ്യൂട്ടർ, ദെൻ TV ടെലിവിഷൻ, ദെൻ MRI സ്കാൻ ചെയ്യുന്നത് മാഗ്നറ്റിൻ്റെ സഹായത്തോടെയാണ്, ദെൻ മാഗ്നറ്റിൻ്റെ സഹായത്തോടെ ഓടുന്ന തീവണ്ടികൾ, ഇതൊക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മൊബൈൽ നമ്മൾ വയറില്ലാതെ ചാർജ് ചെയ്യാം, വയർലെസ് ചാർജിങ് അപ്പോൾ അതിനകത്ത് AC കൺവെർട്ട് ചെയ്യുന്നു, ഒരു ട്രാൻസ്മിറ്റർ ഉണ്ട്, അത് നമ്മുടെ ഒരു ഡിവൈസിൽ നിന്നും AC ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ AC നിങ്ങൾക്ക് അറിയില്ല എന്താണെന്നൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ഈ മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ടാവുന്ന ഡീവിയേഷൻ മൂലം മൊബൈലിൽ ഒരു കറണ്ട് ഉണ്ടാവുന്നു, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. സോ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു ടെക്നോളജിയാണ്, നമുക്ക് വയറില്ലാതെ ചാർജ് ചെയ്യാം, പരസ്പരം കണക്ഷൻ ഇല്ലാണ്ട്. അപ്പോൾ ഇങ്ങനെ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണെന്ന് നിങ്ങൾ അറിയണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ വർക്കിംഗ്, ലൗഡ് സ്പീക്കർ, ട്രാൻസ്ഫോമർ, ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾക്ക് മനസ്സിലാവും. സോ പ്ലീസ് വിസിറ്റ് നെക്സ്റ്റ് പാർട്ട് ഫോർ അണ്ടർസ്റ്റാൻഡിംഗ് ഹോൾ ദ കൺസെപ്റ്റ് ഓഫ് ദിസ് ചാപ്റ്റർ. താങ്ക് യു. പ്ലീസ് സബ്സ്ക്രൈബ് ടു അവർ യൂട്യൂബ് ചാനൽ ഫോർ ന്യൂ അപ്ഡേറ്റഡ് വീഡിയോസ്. താങ്ക് യു വൺസ് അഗൈൻ.